ഹലോ ഗായ്സ്, സോ സമയം ഇപ്പം 2:30 ആയി ആഫ്റ്റർനൂൺ. അപ്പോൾ നമ്മൾ മധ്യപ്രദേശിലെ സ്ഥലത്തിൻ്റെ പേരെന്താ? രാജേന്ദ്രാം. എന്താ രാജേന്ദ്രാം. സോ രാജേന്ദ്രാം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ അമർകണ്ടക് എന്ന് പറഞ്ഞൊരു ഏരിയയിലേക്ക് പോവുകയാണ്. അവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ? അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ Narmada Nadi is like driven from there. നർമ്മദ നദിയുടെ ഒറിജിൻ അവിടെ നിന്നാണ്. സോ നർമ്മദ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മധ്യപ്രദേശിൽ അതിൽ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഏറ്റവും ഒരു പുണ്യ നദിയാണ് അല്ലേ? ആൻഡ് പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പാണ്ഡവ്സ് ഒക്കെ ഇവിടെ ആയിരുന്നു നിന്നുകൊണ്ടിരുന്ന കുറേ വർഷങ്ങൾ. ഇവിടെ ആയിരുന്നു, അവിടുത്തെ കേവ്സിലായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. സോ അവിടെ കേവ് ഒക്കെ ഉണ്ട്. ഓക്കെ. പിന്നെ നമ്മൾ ഈ സിറ്റി ഇതൊരു ചെറിയൊരു ടൗൺ ആണ്. ഈ ടൗൺ കണ്ടാൽ മനസ്സിലാവും നമ്മുടെ കേരളത്തിൽ നിന്നും എത്ര വർഷം പുറകോട്ടാണ് ഇവർ ജീവിക്കുന്നത് അല്ലേ? ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. ഇദ്ദേഹം ഒരു വ്ളോഗറാണ്, അതൊരു സിംഗറാണ് ആ പുള്ളി. സോ എല്ലാവരും ഉണ്ട്. ലെറ്റ്സ് സീ, നമ്മൾ പോകുന്ന വഴിക്ക് കാണാം. ടെൽ മീ ദ സ്പെഷ്യാലിറ്റി അബൌട്ട് അമർകണ്ടക്. Amarkantak is a very beautiful place. Yeah, I know that. That's it. What else? That's it, bro. How important is this river for you? It's very important for us because we have some beliefs and Okay. we come from Hindu family and we have some special belief. Yeah. And let's go and see. Hi guys, so this is the view we can see on the way to Amarkantak. ഓക്കെ, നമ്മളങ്ങനെ നമ്മളിപ്പോൾ അമർകണ്ടക്കിൽ പോകുന്ന വഴിയാണ്. സോ ഇവിടെ നമ്മളൊരു വ്യൂ പോയിന്റ് ആണ് നിർത്തിയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ് ആണ്. താഴെ പോയി നേരെ താഴെ പോകും. ഊട്ടി പോലത്തെ ഇഷ്ടംപോലെ ക്ലൈമറ്റുള്ള ഇഷ്ടംപോലെ ഏരിയാസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങ് ദൂരെ നോക്കി താഴെ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇറ്റ്സ് എ വെരി ബ്യൂട്ടിഫുൾ പ്ലേസ്. സോ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കപിൽധാര എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ആണ് കപിൽധാര. ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. സോ ആ വാട്ടർഫോളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ 8 പേരുണ്ട് ഏകദേശം, ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. സോ എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിലെ വൺ ഓഫ് ദി എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്പോട്ട്. സോ ഇവിടുന്ന് നമ്മൾ കുറേ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴെ എത്തിയാൽ പണ്ട് ഈ ആര്യൻസൊക്കെ താമസിച്ചിരുന്ന ഗുഹയും പിന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ പോണ്ടും ഒക്കെ കാണാൻ പറ്റും. ഞാൻ പണ്ട് മധ്യപ്രദേശിൽ വന്നപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. ജഡിബൂട്ടി എന്ന് പറയുന്ന സംഭവം നാച്ചുറൽ ആയിട്ടുള്ള റൂട്ട്സ് വെച്ചിട്ട് ഇതൊക്കെ വെച്ചിട്ട് ഓ നൈസ്, അടിപൊളി. ജഡിബൂട്ടി അല്ലേ? This area is full of all these things. What kind of things? This Ayurvedic. So Aryan, what do you think about this place? Tell me. Give some. Yeah. इतनी खुशी मुझे. Tell me Hindi. No problem. ये जगह के बारे में बताऊं? Yeah. मैं क्या बताऊं यार, आप खुद नहीं जानते. Tell man. एक्सप्लोर कर सकते हो हर जगह को. ठीक है. अब आगे है दूधधारा कपिलधारा आपको मिलेगा, है ना? मस्त ब्यूटीफुल. Please. So like whenever I come here I feel peace. This peace is full of like you guys are shit. I don't this
like place is very peaceful. Yeah. Like just come here and like sit, Yeah, spend seriously. some time with like spend some The time nature, no? some time with nature. ഒന്നും ചെയ്യണ്ട. ഇവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെയോ സംഭവങ്ങൾ എടുത്തോണ്ട് ഓടനെയാണ് കാണുന്നത് കുരങ്ങ്. That's a herbal medicine which close the what shop or something. They are like stealing that. Stealing, no? Of the beautiful waterfallsന്റെ വ്യൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. 1 2 3 go. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അടിപൊളി, ഒരു രക്ഷയില്ല. അങ്ങ് താഴെ ആളുകളൊക്കെ നിൽക്കുന്ന കാണാം. यहाँ जाके नहीं नहा सकते, यहाँ जाके नहीं नहा അടിപൊളി. സോ നമ്മൾ വാട്ടർഫോളിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് പോവുകയാണ്. സോ നമ്മൾ താഴേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഈ സ്റ്റെപ്പിൽ കൂടി ഇങ്ങനെ നടന്ന് അങ്ങ് താഴെ എത്തിയാൽ വാട്ടർഫോൾസിൻ്റെ താഴെ എന്നുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. സോ നമ്മൾ താഴെ എത്തി ഏകദേശം. അവിടുന്ന് സൈഡിൽ കൂടെ നോക്കി എങ്ങനെ കാണാൻ പറ്റും വാട്ടർഫോൾ. സോ ഇവിടെ നിന്ന് ഈ താഴേക്കുള്ള ഇവർ വന്ന ഈ വഴി, ആ വഴി അങ്ങോട്ട് പോയാൽ നമുക്ക് ഈ ആര്യന്മാരോ അല്ലെങ്കിൽ പഴയ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന ഗുഹയിലേക്ക് പോകാൻ പറ്റും. ഏകദേശം 2-3 കിലോമീറ്റേഴ്സ് പോകണമെന്ന് പറയുന്നത്. ഓ അടിപൊളി, ഒരു രക്ഷയില്ല. Let's go. അങ്ങനെ നമ്മൾ വാട്ടർഫോളിൻ്റെ ഏറ്റവും അടിവാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു രക്ഷയുമില്ലാത്തൊരു വ്യൂ ആണ്. ഓ കിടിലോസ്കി, ഒരു രക്ഷയില്ല, അടിപൊളി. അങ്ങനെ നമ്മൾ ഏതോ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി, എന്തോ സ്ഥലം കാണാൻ വേണ്ടി കുഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ മധ്യപ്രദേശിൻ്റെ തനത് ഗ്രാമപ്രദേശങ്ങളാണ് കേട്ടോ. തനത് ഗ്രാമപ്രദേശങ്ങളാണ് ഇതൊക്കെ. സോ നമ്മളങ്ങനെ ഡാമിൻ്റെ സോ അമർകണ്ടക്കിലെ 2-3 എന്താ പറയുക ഇതുപോലെ ഡാമുകളുണ്ട്. അതിനകത്ത് ഏറ്റവും മുകളിലുള്ള ഒരു ഡാമാണിത്. അങ്ങ് ദൂരം നിങ്ങൾക്ക് സ്റ്റാച്ചു കാണാം. ഓക്കെ, നൈസായിട്ടുണ്ട്, രക്ഷയില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ കേട്ടോ, സൂപ്പർ. സോ നമ്മളിവിടുന്ന് ഒഫീഷ്യലി നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ സമയം ഈവനിങ് ആയി, ഏകദേശം സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും ഉണ്ട്. സോ ഓക്കെ.